ഹായ് സ്റ്റുഡൻസ്, നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന മറ്റൊരു ലീനിയർ ഫ്രീ ആൻജിൾ റിലേഷൻഷിപ്സിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഹാമറ്റ് ഇക്വേഷൻ കണ്ടു. ഹാമറ്റ് ഇക്വേഷനിൽ നമ്മൾ പോളാർ ഇഫക്റ്റും റിയാക്ഷൻ റേറ്റും നമ്മളെ ബന്ധം കണ്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ടാഫ്റ്റ് ഇക്വേഷൻ പഠിച്ചു. ടാഫ്റ്റ് ഇക്വേഷനിൽ നമ്മൾ സ്റ്റെറിക് ഇഫക്റ്റും കൂടെ ഇൻകോപ്പറേറ്റ് ചെയ്തു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന സോൾവെൻറ്റിൻ്റെ പൊളാരിറ്റി നമ്മുടെ ഒരു റിയാക്ഷൻ്റെ റേറ്റിനെ എങ്ങനെ ബാധിക്കുന്നു എന്നതൊരു ലീനിയർ റിലേഷൻഷിപ്പ് ആക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഓക്കെ, സോ സോൾവെൻറ്റ് പൊളാരിറ്റിയും അതിനെ സംബന്ധിച്ചിട്ടുള്ള പാരാമീറ്റേഴ്സും അതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ സിമ്പിളായിട്ടൊരു റിയാക്ഷൻ, ഓക്കെ, ഇത് നമ്മുടെ അരോമാറ്റിക് ആസിഡ്, അതിൻ്റെ അയണൈസേഷനാണ്. അരോമാറ്റിക് ആസിഡിൻ്റെ അയണൈസേഷൻ വരുമ്പോൾ നമുക്ക് സോൾവെൻറ്റിൻ്റെ ഇഫക്റ്റ് പറയുമ്പോൾ നമുക്ക് ആസിഡും സോൾവേഷൻ സംഭവിക്കും, അതുപോലെ തന്നെ കാർബോക്സിലേറ്റ് അയോണും, അതിന് രണ്ടിനും സോൾവേഷൻ സംഭവിക്കും. ഓക്കെ, സോ നമ്മൾ വാട്ടർ ഇസ് മോർ പോളാർ ദാൻ എഥനോൾ. വാട്ടർ എടുക്കുമ്പോഴേക്കും രണ്ട് പേരും അയണൈസ്ഡ് ആയിരിക്കും, രണ്ടുപേരും സോൾവേറ്റഡ് ആയിരിക്കും നല്ല പോലെ, അല്ലേ? ആസിഡും സോൾവേറ്റഡ് ആയിരിക്കും ഡ്യൂ ടു ഹൈഡ്രജൻ ബോണ്ടിങ്. ആൻഡ് ഇവിടെ നമുക്ക് ചാർജ് ഉള്ളത് കൊണ്ട് ഡൈപ്പോൾ ഡൈപ്പോൾ ഇൻട്രാക്ഷൻ വരും. വാട്ടറുമായിട്ട് നല്ല പോലെ രണ്ട് പേരും ആസിഡും കാർബോക്സിലേറ്റ് അയോണും നല്ല പോലെ സോൾവേറ്റഡ് ആയിരിക്കും ഇൻ വാട്ടർ. വാട്ടറിൽ നമ്മൾ എഥനോളായിട്ട് സ്വിച്ച് ചെയ്യുമ്പോഴേക്കും, എഥനോൾ വരുമ്പോഴേക്കും ഡയലക്ട്രിക് കോൺസ്റ്റൻറ്റ് കുറവാണ്, ദാറ്റ് മീൻസ് പൊളാരിറ്റി കുറവാണ്. അങ്ങനെ വരുമ്പോൾ എഥനോൾ ആകുമ്പോഴേക്കും ഇവിടെ ഒരു കൺസിഡറബിൾ ഡിക്രീസ് ഇൻ ദ സ്റ്റെബിലൈസേഷൻ ഓഫ് കാർബോക്സിലേറ്റ് അയോൺ ഉണ്ടാകും. വാട്ടറിലുള്ള അത്രയും സ്റ്റെബിലൈസേഷൻ എഥനോളിൽ ഉണ്ടാവില്ല കാർബോക്സിലേറ്റ് അയോണിന്. ഇവിടെ അത്ര ഡിഫറൻസ് വരില്ല, വാട്ടറിലുള്ളതിന് ഏകദേശം വലിയ ഡിഫറൻസ് വരില്ല എഥനോളിലുള്ള സ്റ്റെബിലൈസേഷൻ ആസിഡിന്. ഓക്കെ, സോ ഇവിടെയുള്ള പ്രശ്നം വരുന്നത് എഥനോളിൽ വരുമ്പോഴേക്കും ഇവിടെ സ്റ്റെബിലൈസേഷൻ കുറയും. ഓക്കെ, ആ സമയത്ത് ഇവിടെ നമുക്ക് ഇലക്ട്രോൺ വിഡ്രോയിങ് ഗ്രൂപ്പിൻ്റെ ഇഫക്റ്റ് വളരെ പ്രോമിനൻ്റ് ആയിരിക്കും. നമുക്കറിയാം കാർബോക്സിലേറ്റ് ആനയോൺ സ്റ്റേബിൾ ആവുന്നത് അരോമാറ്റിക് റിങ്ങിൽ ഇലക്ട്രോൺ വിഡ്രോയിങ് ഗ്രൂപ്പ് വരുമ്പോഴാണ്, അല്ലേ? സോ നമുക്ക് സോൾവേഷൻ വഴിയുള്ള സ്റ്റെബിലൈസേഷൻ കുറയുമ്പോൾ ഇലക്ട്രോൺ വിഡ്രോയിങ് ഗ്രൂപ്പ് വഴിയുള്ള സ്റ്റെബിലൈസേഷൻ്റെ ഇമ്പോർട്ടൻസ് കൂടും. ഓക്കെ, അപ്പോൾ വരുമ്പോഴേക്കും അവിടുത്തെ റോ കൂടുതലായിരിക്കും. റോ ഇസ് ദ സെസെപ്റ്റബിലിറ്റി ഓഫ് ദ റിയാക്ഷൻ ടു ദ പോളാർ ഇഫക്റ്റ് ഓഫ് ദ സബ്സ്റ്റിറ്റുവൻ്റ് ആണ്, അല്ലേ? സോ ഇലക്ട്രോൺ വിഡ്രോയിങ് ഗ്രൂപ്പിൻ്റെ ആ ഒരു പോളാർ ഇഫക്റ്റിന് കൂടുതൽ ഇൻഫ്ലുവൻസ് വരുമ്പോഴേക്കും നമുക്കവിടെ റോയുടെ വാല്യൂ ഇൻക്രീസ് ചെയ്യും ഇൻ എത്തനോൾ. ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്ക് ഡയലക്ട്രിക് കോൺസ്റ്റൻ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ സോൾവെൻറ്റ് പൊളാരിറ്റി പാരാമീറ്ററിനെ പറയാൻ ശ്രമിക്കാം. പക്ഷേ അത് നമുക്ക് അത്ര ജനറലൈസ് ചെയ്യാൻ പറ്റാറില്ല. സോ അതുകൊണ്ട് വേറെ പാരാമീറ്റേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ മെയിൻ ആയിട്ടുള്ളതാണ് ഗ്രൻവാൾ വിൻസ്റ്റീൻ ഇക്വേഷൻ, അല്ലെങ്കിൽ ഗ്രൻവാൾ വിൻസ്റ്റീൻ പാരാമീറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ നമ്മൾ ഒരു സോൾവെൻറ്റ് പാരാമീറ്ററാണ്. ഇവിടെ നമ്മൾ എടുക്കുന്ന റിയാക്ഷൻ ടേർഷ്യറി ഹാലൈഡിൻ്റെ സോൾവോളിസിസ് ആണ്. ദിസ് ഇസ് ടേർഷ്യറി ഹാലൈഡ്, ടേർഷ്യറി അല്ലേ? 2-methyl propane, പ്രൊപ്പൽ ക്ലോറൈഡ് അല്ലേ ഇത്? ഓക്കെ, അതിൻ്റെ സോൾവോളിസിസ് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ SN1 ആണ്. നമുക്കറിയാവുന്നതുപോലെ കാർബോക്കാറ്റോൺ ആവുക, അതാണ് നമ്മുടെ റേറ്റ് ഡിറ്റർമൈനിങ് സ്റ്റെപ്പ്. സെക്കൻഡ് സ്റ്റെപ്പിൽ സോൾവെൻ്റ് വന്ന് അറ്റാക്ക് ചെയ്യാണ്, നമുക്ക് സോൾവെൻ്റാണ് ഇവിടെ വരിക. OH വാട്ടർ ആണെങ്കിൽ OH വരും. അതാണ് നമ്മുടെ റിയാക്ഷൻ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ റെഫറൻസ് റിയാക്ഷനായിട്ട് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ ഇതിനെ ബേസ് ചെയ്തിട്ട് നമ്മളൊരു അവർ കൊണ്ടുവന്ന ഗ്രൻവാൾഡ് വിൻസ്റ്റീൻ കൊണ്ടുവന്ന ഇക്വേഷനാണ് ലോഗ് KA/K0=YA-Y0. KA എന്ന് പറഞ്ഞാൽ റേറ്റ് ഓഫ് ദിസ് റിയാക്ഷൻ ഇൻ എ സോൾവെൻറ്റ് എ. K0 എന്ന് പറഞ്ഞാൽ റേറ്റ് ഓഫ് ദിസ് റിയാക്ഷൻ ഇൻ എ സ്റ്റാൻഡേർഡ് സോൾവെൻ്റ്, അല്ലെങ്കിൽ ഒരു ബേസ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് സോൾവെൻറ്റ് നമ്മൾ എടുക്കുന്നു അതിൽ. ഓക്കെ, YA and Y0 ആർ സോൾവെൻറ്റ് പാരാമീറ്റേഴ്സ് ഫോർ സോൾവെൻറ്റ് എ ആൻഡ് ഫോർ ദ സ്റ്റാൻഡേർഡ് സോൾവെൻറ്റ്. അപ്പോൾ ഇതാണ് നമ്മളിവിടെ ഗ്രൻവാൾഡ് ആൻഡ് വിൻസ്റ്റീൻ കൊണ്ടുവന്ന ലീനിയർ ഫ്രീ എനർജി റിലേഷൻഷിപ്പ്. ഇനി ഇവിടെ നമ്മളിത് എങ്ങനെ YA എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുമെന്ന് വെച്ചാൽ, നമ്മൾ Y0 സീറോ ആയിട്ട് സെറ്റ് ചെയ്യുക. നമ്മുടെ സ്റ്റാൻഡേർഡ് സോൾവെൻറ്റിൻ്റെ സോൾവെൻറ്റ് പാരാമീറ്ററിനെ സീറോ ആയിട്ട് സെറ്റ് ചെയ്യുക. പല സോൾവെൻറ്റുകളിൽ KA മെഷർ ചെയ്യുക, എന്നിട്ട് നമുക്ക് അതിൽ നിന്നും YA കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, സോ ഇത് നമുക്ക് 2-chloro-2-methyl propane അതിൻ്റെ ഹൈഡ്രോളിസിസ് ആണ്, അല്ലെങ്കിൽ ഈ ഒരു ടെർഷ്യറി ഹാലൈഡിൻ്റെ ഹൈഡ്രോളിസിസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഇക്വേഷൻ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ജനറലായിട്ട് എല്ലാ ഹാലൈഡിലും, ഇത് ഓൾമോസ്റ്റ് കുറേ അധികം ഹാലൈഡുകൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി നമ്മൾ ജനറലൈസ് ചെയ്തു ആ ഇക്വേഷൻ. ഇതാ ഇങ്ങനെ ലോഗ് KI/K0=MYA എന്നെടുത്തു.
എം എന്ന് പറഞ്ഞാൽ ഒരു കോമ്പൗണ്ട് പാരാമീറ്റർ ആണ്, വിച്ച് ഡിപ്പെൻഡ്സ് ഓൺ ഈച്ച് കോമ്പൗണ്ട്. ആ കോമ്പൗണ്ട് മാറുന്ന ഓരോ ഹാലൈഡ് മാറുന്നതനുസരിച്ചിട്ട് എമ്മിൻ്റെ വാല്യൂവും മാറിക്കൊണ്ടിരിക്കും. ഓക്കെ, സോ ഇവിടെ എം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹാമർട്ട് ഇക്വേഷനിൽ റോയുടെ സ്ഥാനമാണ്. ഓക്കെ, സ്ലോപ്പാണ്, സ്ലോപ്പാണ് എം എന്ന് പറയുന്നത്. സസെപ്റ്റബിലിറ്റി ഓഫ് ദ സോൾവോളിസിസ് ഓഫ് ദാറ്റ് ഹാലൈഡ് ടുവേർഡ്സ് ദ അയണൈസിങ് പവർ ഓഫ് ദാറ്റ് സോൾവൻ, അല്ലെങ്കിൽ പൊളാരിറ്റി ഓഫ് ദാറ്റ് സോൾവൻ എന്ന് പറഞ്ഞാലും മതി. സസെപ്റ്റബിലിറ്റി ഓഫ് ദ സോൾവോളിസിസ് ഓഫ് ദ ഹാലൈഡ് ടുവേർഡ്സ് ദ അയണൈസിങ് പവർ ഓഫ് ദ സോൾവൻറ്റ്. ഇവിടുത്തെ വൈ എ എന്ന് പറഞ്ഞാൽ ദാറ്റ് ഇസ് സിമിലർ ടു സിഗ്മ ഇൻ ഹാമർട്ട് ഇക്വേഷൻ. ഓക്കെ, അതുപോലെയാണ് നമ്മൾ വൈ എ എടുക്കുക. സോ നമ്മൾ ഗ്രാഫ് പ്ലോട്ട് ചെയ്യുമ്പോൾ ലോഗ് കെ എ ബൈ കെ സീറോ അഗെയിൻസ്റ്റ് വൈ എ ആയിരിക്കും നമുക്ക് വരിക, ഒരു സ്ട്രെയിറ്റ് ലൈൻ കിട്ടും വിത്ത് സ്ലോപ്പ് എം. ഇതാണ് ഗ്രൻവാൾഡ് വിൻസ്റ്റീൻ ഇക്വേഷൻ്റെ വൈ പാരാമീറ്റർ എന്നാണ് ഇനി നമ്മൾ പറയുക, വൈ പാരാമീറ്റർ. ഓക്കെ, ഇതിനൊരു ഒരു മെയിൻ ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ഗ്രൻവാൾഡ് വിൻസ്റ്റീൻ എന്നുള്ള ഇക്വേഷൻ നമുക്ക് ഒരു റിയാക്ഷനിൽ അപ്ലൈ ചെയ്യണമെങ്കിൽ ആ റിയാക്ഷൻ്റെ റൈറ്റ് ഡിറ്റർമൈനിങ് സ്റ്റെപ്പ് ഈ മോഡലായിരിക്കണം. എ ബി ഗിവ്സ് എ പ്ലസ് ബി മൈനസ്, ഇങ്ങനെ ഈ ഒരു മോഡൽ റൈറ്റ് ഡിറ്റർമൈനിങ് സ്റ്റെപ്പ് വരുന്ന റിയാക്ഷനിൽ മാത്രമേ നമുക്ക് ഈ ഒരു സംഭവം അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ ഡ്രോബാക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് നമുക്ക് സോൾവൻറ്റ് പൊളാരിറ്റി കാണിക്കാനുള്ള വൈ പാരാമീറ്ററിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇപ്പോൾ പറഞ്ഞത്. ഇനി നമുക്ക് അടുത്തത് സോൾവൻറ്റ് പൊളാരിറ്റി കാണിക്കാനുള്ള ഇ പാരാമീറ്റർ, അതിനെ കുറിച്ചിട്ടാണ് ഇനി പറയാൻ പോകുന്നത്. നമ്മളതിനെ ഡിംറോത്ത് ഇ പാരാമീറ്റർ അല്ലെങ്കിൽ ഇ ടി പാരാമീറ്റർ എന്ന് പറയാറുണ്ട്. ഇ പാരാമീറ്റർ എന്നാണ് പറയാറ്. ഇത് നമ്മൾ സോൾവെറ്റോക്രോമിക് ഷിഫ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാരാമീറ്റർ ഉപയോഗിക്കുന്നത്. സോൾവെറ്റോക്രോമിക് ഷിഫ്റ്റ് എന്താണെന്ന് അറിയാമോ? സോൾവെൻറ്റ് മാറുന്നതനുസരിച്ചിട്ട് അബ്സോർപ്ഷൻ മാക്സിമ ലാംഡ മാക്സ് ചേഞ്ച് ചെയ്യുക. ഓക്കെ, നമ്മൾ ഒരു കോമ്പൗണ്ട് പല സോൾവെൻറ്റുകളിൽ എടുക്കുമ്പോൾ പല അബ്സോർപ്ഷൻ മാക്സിമം കാണിക്കുക, അല്ലെങ്കിൽ പല കളർ തരുക, അതിന് നമ്മൾ സോൾവെറ്റോക്രോമിക് ഷിഫ്റ്റ് എന്ന് പറയാം. അല്ലേ, ഏത് ലാംഡ മാക്സ് കാണിക്കുന്നു അതായിരിക്കും അതിനനുസരിച്ചുള്ള കളറായിരിക്കും അത് കാണിക്കുക. അപ്പോൾ നമുക്കൊരു കോമ്പൗണ്ട് പല സോൾവെൻറ്റിൽ പല ലാംഡ മാക്സ് കാണിക്കുന്നുവെങ്കിൽ ഇറ്റ് ഹാസ് സോൾവെറ്റോക്രോമിക് ഷിഫ്റ്റ് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അത് പറയാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കുന്ന ഈ ഡിംറോത്ത് ഉപയോഗിച്ച കോമ്പൗണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു ബീറ്റെയിൻ ആണ്. ദിസ് ഇസ് ബീറ്റെയിൻ, കണ്ടോ, എൻ പ്ലസ് ഉണ്ട് ഓ മൈനസ്, ദിസ് ഇസ് ബീറ്റെയിൻ, ഡിംറോത്ത് റിച്ചാർഡ് ബീറ്റെയിൻ എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിൻ്റെ സോൾവെറ്റോക്രോമിക് ഷിഫ്റ്റ് 450 to 800 നാനോമീറ്റർ. അത്ര ഒരു വൈഡ് റേഞ്ചിൽ ഇതിന് സോൾവെറ്റോക്രോമിക് ഷിഫ്റ്റുള്ള ഒരു കോമ്പൗണ്ടാണിത്. ഓക്കെ, സോ ഈ കോമ്പൗണ്ട് നമ്മൾ പല സോൾവെൻറ്റിൽ എടുക്കുമ്പോൾ ഇതിന് ദിസ് ഇസ് ഗ്രൗണ്ട് സ്റ്റേറ്റ്, എക്സൈറ്റഡ് സ്റ്റേറ്റും ഉണ്ട് ഇതിന്, അല്ലേ. ഗ്രൗണ്ട് സ്റ്റേറ്റ് ഡൈപോളറാണ്, പ്ലസ്സും മൈനസും ഉണ്ട്. ഗ്രൗണ്ട് സ്റ്റേറ്റ് ഈസ് മോർ പോളാർ ദാൻ എക്സൈറ്റഡ് സ്റ്റേറ്റ് എന്നാണ്. എക്സൈറ്റഡ് സ്റ്റേറ്റിനേക്കാളും മോർ പോളാർ ആയിരിക്കും ഗ്രൗണ്ട് സ്റ്റേറ്റ് ഈ പ്ലസ് മൈനസ് ചാർജ് ഉള്ളതുകൊണ്ട്. സോ അതുകൊണ്ട് നമ്മൾ പോളാർ സോൾവെൻറ്റ് എടുക്കുമ്പോഴേക്കും ഏത് സ്റ്റേറ്റ് ആയിരിക്കും കൂടുതൽ സ്റ്റെബിലൈസ്ഡ് ആവുക? ഗ്രൗണ്ട് സ്റ്റേറ്റ് ആയിരിക്കും കൂടുതൽ സ്റ്റെബിലൈസ്ഡ് ആവുക ദാൻ ദ എക്സൈറ്റഡ് സ്റ്റേറ്റ്. എക്സൈറ്റഡ് സ്റ്റേറ്റിൽ ചാർജ് ഇത്രയും സെപ്പറേഷൻ വരത്തില്ല. സോ എക്സൈറ്റഡ് സ്റ്റേറ്റ് ലെസ് സ്റ്റെബിലൈസ്ഡ് ആയിരിക്കും ദാൻ ദ ഗ്രൗണ്ട് സ്റ്റേറ്റ്. ഓക്കെ, സോ നമ്മളിവിടുത്തെ ഈ പാരാമീറ്റർ എന്ന് പറഞ്ഞാൽ ദിസ് ഇസ് ദ എക്സൈറ്റേഷൻ എനർജി. ഗ്രൗണ്ട് സ്റ്റേറ്റിൽ നിന്നും എക്സൈറ്റഡ് സ്റ്റേറ്റിലേക്കുള്ള എക്സൈറ്റേഷൻ എനർജി അറ്റ് ദ ലാംഡ മാക്സ് ഇൻ ദാറ്റ് പർട്ടിക്കുലർ സോൾവെൻറ്റ്. നമ്മൾ ആ ഒരു പെർട്ടിക്കുലർ സോൾവെൻറ്റിൽ ലാംഡ മാക്സ് എന്നുള്ള ആ ഒരു വേവ് ലെങ്ത്തിൽ ഉള്ള എക്സൈറ്റേഷൻ എനർജിയാണ് നമ്മൾ ഇ ടി എന്ന് എടുക്കുക. സോ ഇത് നമുക്ക് ഈ എക്സൈറ്റേഷൻ എനർജി വരുന്നത് നമുക്ക് ഗ്രൗണ്ട് സ്റ്റേറ്റിനായിരിക്കും നല്ലപോലെ ഉണ്ടാവുക. സോ ദിസ് ഇസ് ദ മെഷർ ഓഫ് റിലേറ്റീവ് സ്റ്റെബിലൈസേഷൻ ഓഫ് ഗ്രൗണ്ട് സ്റ്റേറ്റ്. ഇ ടി കൂടുക എന്ന് പറഞ്ഞാൽ സ്റ്റെബിലൈസേഷൻ കൂടുക എന്നാണ് അർത്ഥം, അല്ലേ. ഗ്രൗണ്ട് സ്റ്റേറ്റും എക്സൈറ്റഡ് സ്റ്റേറ്റും നമ്മളുടെ എനർജി ഡിഫറൻസ് നമ്മൾ വരയ്ക്കുകയാണെങ്കിൽ, ഇപ്പം നമുക്ക് നമ്മൾ ഗ്രൗണ്ട് സ്റ്റേറ്റ് എന്ന് പറഞ്ഞ എനർജി കൊടുക്കും, ഇവിടെ എക്സൈറ്റഡ് സ്റ്റേറ്റ്, അല്ലേ. പോളാർ സോൾവെൻറ്റും സ്റ്റെബിലൈസ്ഡ് ആവുന്നവർ എന്ത് പറ്റും? ഇയാൾ കുറച്ചുകൂടെ താഴത്തേക്ക് വരും, ഇയാളുടെ എനർജി താഴത്തേക്ക് വരും. സോ നമുക്കിത് ഇവിടം വരെ വന്നെന്ന് വിചാരിക്കാം, ഇവിടം വരെ കുറഞ്ഞെന്ന് വിചാരിക്കുക. എക്സൈറ്റഡ് സ്റ്റേറ്റ് അപ്പോഴും ഏകദേശം ഇത് തന്നെയായിരിക്കും. സോ ഇവിടെ നമുക്കിത് പോളാർ സോൾവെൻ്റ് ആണ്. സോ നമ്മുടെ എക്സൈറ്റേഷൻ എനർജി ഇവിടെ നിന്ന് ഇവിടം വരെ വേണം. സോ ഇത്രയായിരിക്കും മീറ്റി, അല്ലേ. സോ നമുക്ക് സോൾവെൻ്റെ പൊളാരിറ്റി കൂടുന്നതോറും ഗ്രൗണ്ട് സ്റ്റേറ്റിൻ്റെ സ്റ്റെബിലൈസേഷൻ കൂടും. ഗ്രൗണ്ട് സ്റ്റേറ്റിൻ്റെ സ്റ്റെബിലൈസേഷൻ കൂടുമ്പോഴേക്കും എക്സൈറ്റേഷൻ എനർജിയും കൂടും. സോ നമുക്ക് ഇ ടി ഈസ് എ മെഷർ ഓഫ് റിലേറ്റീവ് സ്റ്റെബിലൈസേഷൻ ഓഫ് ദ ഗ്രൗണ്ട് സ്റ്റേറ്റ്, അല്ലെങ്കിൽ ഇ ടി ഈസ് എ മെഷർ ഓഫ് പൊളാരിറ്റി ഓഫ് ദാറ്റ് സോൾവെൻറ്റ്. പൊളാരിറ്റി കൂടുമ്പോഴാണ് ഗ്രൗണ്ട് സ്റ്റേറ്റ് സ്റ്റെബിലൈസേഷൻ കൂടുക, അപ്പോഴാണ് ഇ ടിയും കൂടുക. ഓക്കെ, നമുക്കിങ്ങനെ മൂന്ന് രീതിയിൽ പറയാം. ദിസ് ഇസ് ദ എക്സൈറ്റേഷൻ എനർജി അറ്റ് ദ ലാംഡ മാക്സ് ഇൻ ദാറ്റ് സോൾവെൻറ്റ്. ഇത് ഇസ് ദ മെഷർ ഓഫ് റിലേറ്റീവ് സ്റ്റെബിലൈസേഷൻ ഓഫ് ഗ്രൗണ്ട് സ്റ്റേറ്റ്, അല്ലെങ്കിൽ ഇതൊരു സോൾവെൻറ്റ് പൊളാരിറ്റിയുടെ മെഷറാണ്.
അങ്ങനെ നമുക്ക് ഇ ടി നമ്മൾ പറഞ്ഞാൽ സോൾവെൻറ്റ് പൊളാരിറ്റിയുടെ ഒരു മെഷറായിട്ട് നമ്മളിവിടെ എടുക്കുന്നു. ഓക്കെ, സോൾവെൻറ്റ് ക്രോമിക് ഷിഫ്റ്റ് വരുന്ന കേസിൽ മാത്രമേ നമുക്കിത് പറയാൻ പറ്റുള്ളൂ. ഇനി ഇതിലൊരു വേറൊരു പ്രശ്നം, ഇ ടി ആണ് ശരിക്കും നമ്മുടെ വൈ പാരാമീറ്ററിനേക്കാളും കുറച്ചുകൂടി ഇഫക്റ്റീവ് ആയിട്ടുള്ളത്, ഇ ടി ആണ്, സക്സസ്ഫുൾ ആയിട്ടുള്ള ഇ ടി ആണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം നമുക്ക് ഇത് ആസിഡിക് സോൾവെൻറ്റിൽ ഉപയോഗിക്കാൻ പറ്റില്ല, ബിക്കോസ് ദാറ്റ് ആസിഡിക് സോൾവെൻറ്റ് വിൽ കം ആൻഡ് പ്രോട്ടണേറ്റ് ദിസ് ഓക്സിജൻ ഇൻ ബി ടി. സോ നമുക്ക് ആ ഒരു കേസിൽ മാത്രമേ ഇത് ഉപയോഗിക്കാൻ പറ്റില്ല, ബാക്കി കേസുകളിൽ നമുക്ക് ഇ ടി ഈ സാധനം ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, സോ നമ്മൾ ഇതിൻ്റെ രണ്ട് സോൾവെൻറ്റ് പാരാമീറ്റേഴ്സാണ് പറഞ്ഞത്, സോൾവെൻറ്റ് പൊളാരിറ്റി പാരാമീറ്റേഴ്സാണ് പറഞ്ഞത്, വൈയും ഇയും, വൈ പാരാമീറ്റർ ആൻഡ് ഇ പാരാമീറ്റർ. ഓക്കെ, താങ്ക് യു.